കോമ്പറ്റീഷൻ മിമിക്രി കോമ്പറ്റീഷനായിട്ട് എത്താൻ പോകുന്നു സ്റ്റാൻലി ആൻഡ് ജാഫർ അരീക്കോട്. ജാഫർ എവിടെ? അരീക്കോട് അല്ലേ? അരീക്കോട് മലപ്പുറം ജില്ലയിലെ ഫുട്ബോളിന്റെ മെക്ക എന്ന് പറയുന്ന അരീക്കോട്. അതെ, എന്ത് ചെയ്യുന്നു അരീക്കോട്ടില്? ഞാൻ ഫെഡറൽ ബാങ്കിൽ വർക്ക് ചെയ്യാണ്, അരീക്കോട് ബ്രാഞ്ചിൽ തന്നെ. ഓ, അത് ശരി. അപ്പൊ ആരൊക്കെ ലിസ്റ്റിലുള്ള? ഞാൻ അദ്നൻ സമി, വിനീത് ശ്രീനിവാസൻ, കുമാർ സാനം. അപ്പോ സ്റ്റാൻലി, സ്റ്റാൻലി എവിടെ വീട്? ഞാൻ കാസർഗോഡിലെ പാണത്തൂരാണ്. എന്ത് ചെയ്യുന്നു സാനം? ടൈൽസിന്റെ ഒക്കെ വർക്കാണ്. ഒന്ന് വന്നിരുന്നു. അത് ശരി. ആ, നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. ഓ, അത് ശരി. ഓക്കെ, ഏതായാലും തയ്യാറെടുത്താണ് വന്നിരിക്കുന്നത്. ഇത്തവണത്തെ ലിസ്റ്റ് ആരൊക്കെയാ? എസ് പി ബാലസുബ്രഹ്മണ്യൻ, മുഹമ്മദ് റാഫി, സുദീപ്, സുദീപ് കുമാർ. ആഹാ, കൊണ്ടുവരാം. അപ്പോ ജാഫർ, നമ്പർ നമ്പർ ടു. Let's open number 2. ശ്രമിക്കാം. അതേടാ, ഈ കത്തി കൊണ്ട് എന്താ ഒന്ന് പറയലില്ലേ? ഇനി അബദ്ധം പറ്റി, എന്റെ കയ്യിൽ വേറെയും ബുദ്ധിയുണ്ട്. ആ ബുദ്ധി നിന്റെ കയ്യിൽ തന്നെ വെച്ചോ. കുഴപ്പമില്ലാതെ ചെയ്ത് തുടങ്ങിയതാണല്ലേ. അപ്പോ സ്റ്റാൻലി, നമ്പർ നമ്പർ 4. Let's open number 4. അത് പിന്നെ എന്താ അറിയില്ല. ആര് പറഞ്ഞിട്ടാ നീ മിമിക്സ് പരേഡ് ഇപ്പൊ ഇവിടെ അവതരിപ്പിക്കുന്നത്? അത് പിന്നെ എന്താ അറിയില്ല. ഓക്കെ, ജാഫർ നമ്പർ നമ്പർ 3. Let's open number 3. അപ്പോ നവ്യ നായർ. ഒന്നും അറിയില്ല, ഈ പൊട്ട ജന്മം. എങ്കെങ്കിലും പേസുങ്ക. എങ്കിലും ചില സത്യങ്ങൾ പറയാതിരിക്കുന്നത് ശരിയല്ലല്ലോ. ബോംബെയിലെ അധോലോകം ദാമോദർജി എന്ന് കേട്ട ഞെട്ടി വിറയ്ക്കും. ഞാനാണ് कितना पागल है ये प्यार तो तुमसे करता है. मेरा दिल भी कितना पागल है ये प्यार तो तुमसे करता है. पर सामने जब तुम आते हो, पर सामने जब तुम आते हो. नंबर 4. लेट्स ओपन नंबर 4. അത് പിന്നെ എന്താ അറിയില്ല. ആര് പറഞ്ഞിട്ടാ നീ മിമിക്സ് പരേഡ് ഇപ്പൊ ഇവിടെ അവതരിപ്പിക്കുന്നത്? കുഴപ്പമില്ല സാർ, കേട്ടാ. അത് പിന്നെ എന്താ അറിയില്ല. ഓക്കെ, ജാഫർ നമ്പർ നമ്പർ 3. ലെറ്റ്സ് ഓപ്പൺ നമ്പർ 3. അപ്പോ നവ്യ നായർ. ഒന്നും അറിയില്ല, ഈ പൊട്ട ജന്മം. എങ്കെങ്കിലും പേസുങ്ക. ഇഷ്ടമല്ല എങ്കിലും ചില സത്യങ്ങൾ പറയാതിരിക്കുന്നത് ശരിയല്ലല്ലോ. ബോംബെയിലെ അധോലോകം ദാമോദർജി എന്ന് കേട്ട ഞെട്ടി വിറയ്ക്കും. ഞാനാണ് തമിഴ് കളിക്ക് സാല്. ഓക്കെ, ജാഫറിന്റെ ലാസ്റ്റ് നമ്പർ പറയും. നമ്പർ 5. ലെറ്റ്സ് ഓപ്പൺ നമ്പർ 5. കുമാർ സാർ. कितना पागल है ये प्यार तो तुमसे करता है. मेरा दिल भी कितना पागल है ये प्यार तो तुमसे करता है.
पर साम न जब तुम आते हो, पर साम न जब तुम आते हो, कुछ भी कहने से डरता है। हो मेरे साजन, हो मेरे साजन, साजन साजन मेरे साजन। Very nice. Amma adodi da. Last number, Stanley. 11. Let's open number 11. SP Balasubramanian. Varum vazhiyil panimazhaiyil paruvanilaa thirunnalaiyum mugiledutthu mugandoduthu പിടിയും വരൈ നടപഴകും. വരും വഴിയിൽ പനിമഴയിൽ പറുവല്ല തിരനറയും മുഖിലെടുത്ത് മുഖം തുടച്ച് പിടിയും വരൈ നടപഴകും. വനവീതിയിൽ മേക ഊർവലം കാണും പോതിലേ ആറു തൽതരും പരുമവകൾ ഉയകളിലേ കനവു വരും. ഇളയ ഒഴുകிறதே പുല പോകും മേഘം കനക്കാനുമേ വിയത്താനുമേ വാനമേ ഇളയനില ഒഴുകிறதே. കലകി നിങ്ങടാ രണ്ടുപേരുടെ മൂന്ന് നമ്പറുകൾ കഴിഞ്ഞു, രണ്ടാണ് സ്വാഗതം ചെയ്യാം. നല്ല പേര്. രണ്ടുപേരും കൂടി ചേർത്ത് ജസ്റ്റാൻലി ജാഫർ. ജാഫറിന്റെ ഇനി രണ്ടുപേര് ലിസ്റ്റിൽ ആരൊക്കെയാണ്? അദ്നൻ സമി, പിന്നെ വിനീത് ശ്രീനിവാസ്. അപ്പൊ അദ്നാൻ സമികൾക്ക് യുസുകെ ആയേ ബഹാർ ബഡി മസ്താനി ഹേ മരി മഹബൂബ മര സിന്ദഗാനി ഹേ മരി മഹബൂബ ആനേ സേ യുസുകെ ആയേ ബഹാർ ജാന സേ യുസുകെ ആയേ ബഹാർ ബഡി മസ്താനി ഹേ മരി മഹബൂബ മര സിന്ദഗാനി ഹേ മരി മഹബൂബ. സുദീപേട്ട, എനിക്ക് തോന്നുന്നു സുദീപേട്ട ആദ്യമായിട്ടായിരിക്കും കേട്ടോ ഇവിടെ. ആദ്യമായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. കൊണ്ടോരാം കൊണ്ടോരാം കൈദൂരപ്പായ കൊണ്ടോരാം കൊണ്ടോവാം കൊണ്ടോവാം അന്ത്യാളൻ കാവിൽ കൊണ്ടോവാം. ഉള്ളാനിക്കാടും കാണാം വെള്ളാങ്കൽ പൂവും ഉള്ള മാനോടും മേട്ടിൽ കൊണ്ടുവാം. പെണ്ണേ കൊണ്ടോരാം കൊണ്ടോരാം കൈദൂരപ്പായ കൊണ്ടോരാ. ജാഫർ, നിങ്ങൾ മിമിക്രിക്കാരനാണോ പാട്ടുകാരനാണോ ശരിക്കും? ഞാന് കുറെ മുമ്പ് മിമിക്രി ആയിരുന്നു, പാട്ടായിരുന്നു എന്റെ എന്റെ ജ്യേഷ്ഠനൊക്കെ പാടുമായിരുന്നു. പാട്ടോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതാ മിമിക്രി വിടാൻ പാടില്ല, പാട്ടും വിടാനുള്ള. അതുകൊണ്ട് തന്നെ ഞാൻ രണ്ടും കൂടെ ഒന്നിച്ച് കൊണ്ടുവന്ന്. എനിക്ക് തോന്നുന്നു കോമഡി ഉത്സവം കണ്ടിട്ട് അങ്ങനെ നോക്കി പഠിച്ചു. കോമഡി ഉത്സവം കണ്ടതിന് ശേഷമാണ് മിമിക്രി വീണ്ടും ഒരു പുനർജന്മം എനിക്ക് ഉണ്ടായിട്ടുള്ളത്. തീർച്ചയായും എന്തായാലും പാടാനുള്ള ഒരു കഴിവുണ്ട്. അപ്പൊ അതിൽ കുറച്ച് ട്രെയിൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റേജിൽ നന്നായിട്ട് പെർഫോം ചെയ്യാൻ സാധിക്കും. ഫുൾ സോങ് ഒക്കെ പാടാൻ പറ്റും. അതോടൊപ്പം മിമിക്രി ഉണ്ടല്ലേ, മറ്റൊരു റിമി ടോമിയാ, പാട്ടും പാടും കോമഡിയും കാണും. എന്തായാലും ഇവിടെ എത്തിയല്ലോ, ശ്രീഹരിക്കോട്ടയാണ് ഇത്, ഇവിടെ നിന്ന് അങ്ങോട്ട്. അപ്പൊ തീർച്ചയായിട്ടും ലക്ഷ്യസ്ഥാനത്ത് എത്തട്ടെ. റാഫി ഫാനാണ്. പക്ഷെ പാട്ട് പഠിക്കണില്ല അല്ല, നമുക്ക് എന്തായാലും ഒരു കഴിവ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൽ തന്നെ നമ്മൾ ഒരു 100% ഡെഡിക്കേഷൻ കൊടുക്കുകയാണെങ്കിൽ കുറേ കൂടി ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കും. ഓൾ ദി ബെസ്റ്റ്. താങ്ക്സ്. മനോട്ടാ, രണ്ടുപേരും കലക്കി. ജാഫർ, അദ്നാൻ സാമിയുടെ ഒരു മലയാളത്തിലൊരു പാട്ടില്ലേ, അത് പാടാറുണ്ടോ? ട്രൈ നോക്കണം.
ഉറങ്ങുന്നി കാണാകെ നാക്കൾ ജാഫറെ ലിറിക്സ് കറക്റ്റ് അക്ഷരശുദ്ധി മലയാളം പുള്ളി പാടുമ്പോ ഒരു ഭയങ്കര കിട്ടാണ് അല്ലെങ്കിൽ നമ്മളൊക്കെ പാടണമെങ്കിൽ അത് ഫ്ലാറ്റ് ആവും, നമ്മൾ സാധാരണ പാടുന്നതല്ല. ചാഞ്ചാടിയാടി ഉറങ്ങുന്നി ചരിഞ്ഞാടി ആടി ഉറങ്ങുന്നി ആകാശത്തൂഞ്ഞാലാടവേ കാണാക്കിനാ കണ്ടുറങ്ങുനീ. നമ്മൾ ഉറങ്ങി ഇങ്ങനെയും പാടാം, പക്ഷെ അദ്നാൻ സ്വാമി ഒന്ന് പാട്ട് പാടിയപ്പോ ഭയങ്കര ക്യൂട്ട് അല്ലേ, ഭയങ്കര സുഖമായിരുന്നു. ഇച്ചിരി ഇച്ചിരി കൂടുതലാണ്, അല്പം എക്സാജറേറ്റ് ഉണ്ട് പുള്ളി, പെട്ടെന്ന് പറഞ്ഞപ്പോൾ. കുഴപ്പമില്ല കുഴപ്പമില്ല, പൊടിക്ക് കുറയ്ക്കാം എക്സാഗറേഷൻ കേട്ടോ. അപ്പം വളരെ മനോഹരമാവും എല്ലാം നന്നായി. അതുപോലെ ഇദ്ദേഹം ടിനി പറഞ്ഞ പോലെ റഫി സാബ് സൂപ്പറായി, എസ് ബി ബിയുടെ അദ്ദേഹത്തിന്റെ സൂപ്പർ ഡ്യൂപ്പർ ഒരുപാടുണ്ടല്ലോ. സുന്ദരി കണ്ണാൽ ഒരു സേദി സൊല്ലടി ഇന്നാൾ നല്ല തേദി എന്നെ തന്നേനുനക്കാഹ ജന്മമേ കൊണ്ടേനതക്കാഹ നാനുനൈ നീങ്കമാട്ടേ നീനാൾ തൂങ്കമാട്ടേ സേന്ദനേ ജീവനേ സുന്ദരി. ഇത്തരം അസാധ്യമായിട്ടുള്ള എസ് ബി ബിയുടെ പാട്ട് ചൂസ് ചെയ്ത് പാടണം. ടോപ് സിംഗർ കഴിഞ്ഞിട്ടാണ് കോമഡി ഉത്സവം വരുന്നത്, അപ്പൊ ടോപ് സിംഗർ തന്നെയാണ് ഇതെന്ന് വിചാരിക്കും. നമ്മുടെ സായ പാടുവോ? സായനെ കുറിച്ചല്ലേ ഇപ്പൊ പാടിയത്. സുന്ദരി സുന്ദരി കണ്ണാൽ അയ്യോ എന്റെ മരുമകളാണേ, മരുമകളായിട്ടില്ല, ആവോ ആവില്ലോ നോക്കുമ്പോ സിനിമ കാണുമ്പോഴേ മനസ്സിലാവുള്ളൂ. പക്ഷെ എന്നാൽ ആ സ്ഥാനത്തുള്ള ആളാ ഞാൻ, ഇങ്ങനെ ഒരു റൊമാൻറ്റിക് ആയിട്ട് പാടാൻ പാടില്ല. അതിനൊരാളെ നിർത്തിയിട്ടുണ്ട് ഇവിടെ പ്രജോട്ടാ. എന്തോ ജാഫർ സ്റ്റാലിനി രണ്ടുപേരും ഗംഭീരമാകി, കാര്യം നിങ്ങൾ കാരണം മനോഹരമായ പാട്ട് മനോഹരന്റെ വായിന്നും കേൾക്കാൻ പറ്റി എസ് പി ബിയുടെ ഒക്കെ. സ്പെഷ്യൽ താങ്ക്സ് ആണ്. പിന്നെ ചെറിയൊരു ടെൻഷൻ മാത്രമേ ഉള്ളൂ, ഒന്ന് തുടങ്ങി ഒന്ന് ലയിക്കാൻ ഒരു ഇച്ചിരി പാടുണ്ട്, അത് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്താൽ മാത്രം മതി. കാര്യം ഇവിടെ ഒരുപാട് പേര് ഇമിറ്റേറ്റ് ചെയ്താണ് ഈ മൂന്ന് പേര്, നമ്മൾ പെർഫോം ചെയ്യുമ്പോൾ അതിന്റെ മേളിൽ നിൽക്കണം. എന്തായാലും ഗംഭീര വരുന്ന കേട്ടോ, ആ ടെൻഷൻ ഒന്ന് മാറ്റി വെച്ചാൽ മതി. നമ്മളിത് കോമഡി ഉത്സവം എന്ന് പറയുന്നത് ടെൻഷൻ ഇല്ലാത്ത ഒരു വേദിയാണ്. സ്റ്റാൻലി, ഞാൻ എനിക്ക് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട സുദീപിനെ ആദ്യമായിട്ടാണ് ഒരാൾ കോമഡി ഉത്സവ അത് അദ്ദേഹത്തിന്റെ പാട്ടുകൾ. ഇപ്പൊ നമുക്ക് അവാർഡ് കിട്ടിയ പാട്ട് ഉൾപ്പെടെ ആണെങ്കിൽ ഇപ്പോഴും കേൾക്കാൻ നമുക്ക് എപ്പോഴും ഇഷ്ടപ്പെടുന്ന പാട്ടുകൾ നമ്മുടെ ഒടിയനത്തെ പാട്ടാണ്. വളരെ ഗംഭീരമായിട്ട് പാടി, രണ്ടുപേർക്കും ഒരുപാട് വേദികൾ കിട്ടട്ടെ. ഓൾ ദി ബെസ്റ്റ് അരുൺ. നന്നായിരുന്നു. എന്താ പറയാ, ഇത് ഇത്തരത്തിലേക്ക് കാണാൻ പറ്റുന്നൊക്കെ ആദ്യമായിട്ട് വലിയ സന്തോഷം. പാട്ടും കേൾക്കാൻ പറ്റി, ട്രോള് കേട്ട് ചിരിക്കാനും പറ്റി, അപ്പൊ ഡബിൾ ധമാക്കയാണ്, സന്തോഷം. സായ കൊണ്ട് കൂടുതൽ മലയാളം പറഞ്ഞാൽ കോമഡി ഉത്സവമായി സമ്മാനമുണ്ട്. വർഷ പ്ലാസ്റ്റിക്സിന്റെ ഗിഫ്റ്റ്. Yeah.